Dear students, in the class, we discuss the topic different types of standards. In the class, standard costing is the topic. Introduction part, standard costing and estimated costing, standard costing and historical costing, standard costing and budgetary control. This is the related information. കൂടാതെ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൻ്റെ എയിം എന്താണ്, അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഫേമിന് ഉണ്ടാവുന്ന അഡ്വാൻറ്റേജസ്, ഇത്രയും പോയിന്റുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടായിട്ട് പറഞ്ഞത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് ടൈപ്സ് ഓഫ് സ്റ്റാൻഡേർഡ്സ് ആണ്. അപ്പം എന്താ സ്റ്റാൻഡേർഡ്സ് എന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് അറിയണം. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്തിനു വേണ്ടിയാണ് അപ്ലൈ ചെയ്യുന്നത്? ഒരു ഫേമിൽ ഒരുപാട് അഡ്വാൻറ്റേജസ് നമ്മൾ പഠിച്ചതാണ് അല്ലേ. ഒരു സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കോസ്റ്റ് കൺട്രോളിംഗ്, കോസ്റ്റ് റിഡക്ഷൻ, റിയൽ ടൈമിൽ ഇൻവെൻ്ററി വാലുവേഷൻ, അതുപോലെ പ്രൈസ് ഫിക്സിംഗ്, മാനേജ്മെന്റിന്റെ ലെവലിൽ ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് അഡ്വാൻറ്റേജസ് ആണ്. കാരണം ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ മേക്കിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാനായിട്ടും പ്രൊഡക്റ്റിന്റെ കോസ്റ്റിംഗ് ചെയ്യാനായിട്ടും ഏത് ടൈപ്പുള്ള പ്രൊഡക്റ്റ് മെത്തേഡ്സുകളെ അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെല്ലാം കോസ്റ്റിനെ എസർട്ടെയിൻ ചെയ്യാനും ദെൻ ഒരു ഫിനാൻഷ്യൽ റിപ്പോർട്ടിങ്ങിനും എല്ലാം എന്താവശ്യമാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറയുന്നത് അപ്ലിക്കബിൾ ആണ്. അതായത് അത് അഡ്വാൻറ്റേജസ് ആണ്. അപ്പൊ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗില് ആക്ച്വലി കോസ്റ്റിന്റെ അസർട്ടൈൻമെന്റ് ആണ് നടക്കുന്നത് അല്ലെ. കോസ്റ്റിനെ അസർട്ടൈൻ ചെയ്തിട്ട് കോസ്റ്റിനെ എങ്ങനെ റെഡ്യൂസ് ചെയ്യാം, ആ റിഡക്ഷൻ ടെക്നിക്ക് അപ്ലൈ ചെയ്യാനാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ചെയ്യുന്നത്. സോ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ഈസ് ദി അസർട്ടൈൻമെന്റ് ഓഫ് ദി കോസ്റ്റ് ആൻഡ് ഡിറ്റർമിനേഷൻ വാട്ട് ആർ ദ കോസ്റ്റ് ഈസ് ടു ബി റിലേറ്റഡ് ടു ദി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ദി പ്രൊഡക്ഷൻ പ്രോസസ് ആൻഡ് അനലൈസസ് ദി ഡീവിയേഷൻസ് ആൻഡ് കമ്പാരിസൺ വിത്ത് ദ ആക്ച്വൽ കോസ്റ്റ്. നമുക്ക് ഡീവിയേഷൻസുകൾ ആക്ച്വൽ കോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കോസ്റ്റ് എത്രയാണ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ആക്ച്വൽ കോസ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഡീവിയേഷൻസുകൾ ഉണ്ടോ ഈ പ്രൊഡക്റ്റ് കോസ്റ്റിംഗിൽ, അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷനുമായിട്ട് ഇത്രയും യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് വരുന്ന കോസ്റ്റിൽ എന്തെങ്കിലും ഡീവിയേഷൻസുകൾ ഉണ്ടോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യും. അപ്പോൾ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിൽ അസർട്ടൈൻമെന്റ് ഓഫ് കോസ്റ്റും കമ്പാരിസൺ ഓഫ് കോസ്റ്റും ആൻഡ് ഐഡന്റിഫൈ ദ ഡീവിയേഷൻ ഓഫ് ദി കോസ്റ്റ് ആണ്. അപ്പൊ ഈ ഡീവിയേഷൻ എന്തിനു വേണ്ടി അറിയുന്നത്? ആക്ച്വലി ഡീവിയേഷൻസുകൾ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിലാണ് അതിനു വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സുകൾ എടുക്കാനായിട്ട് പറ്റുള്ളൂ. എന്ത് സ്റ്റെപ്സുകൾ? എത്ര കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു, ആ ഇൻക്രീസ് ചെയ്യുന്നതിനെ റെഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ റെഡ്യൂസ് ചെയ്യാനുള്ള കൺട്രോളിംഗ് ടെക്നിക്ക്, കോസ്റ്റ് റിഡക്ഷൻ ടെക്നിക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഫേമിന് കോസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പൊ ഇങ്ങനെ കോസ്റ്റ് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോസ്റ്റിനെ അസർട്ടൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനൊരു സ്റ്റാൻഡേർഡിനെ എന്ത് ചെയ്യണം, ഡെവലപ്പ് ചെയ്യണം. ഏത് സ്റ്റാൻഡേർഡിന്റെ ബേസിലാണ് മറ്റുള്ള കോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് പറ്റുക? അപ്പൊ ആ സ്റ്റാൻഡേർഡിനെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫേമിൽ എന്തുണ്ടായിരിക്കണം, അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള, പോസിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിരിക്കണം ഡെവലപ്പ് ചെയ്യേണ്ടത്. കോമൺ ആയിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പോയിന്റുകളാണ് ഈ ക്ലാസ് ഓഫ്. ഒരുപാട് ടൈപ്പുള്ള സ്റ്റാൻഡേർഡ്സുകൾ ഉണ്ട്. നമുക്ക് തന്നെ പഠിക്കാനുള്ള സ്റ്റാൻഡേർഡുകളാണ് ഫസ്റ്റ് വൺ പറയുന്നത് ബേസിക് സ്റ്റാൻഡേർഡ്, കറണ്ട് സ്റ്റാൻഡേർഡ്, ആക്ച്വൽ ഓർ എസ്റ്റിമേറ്റഡ് സ്റ്റാൻഡേർഡ്, പിന്നെ പറയുന്നത് നോർമൽ സ്റ്റാൻഡേർഡ്, ദെൻ ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് സ്റ്റാൻഡേർഡ് ആൻഡ് ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഡിഫറെൻ്റ് ടൈപ്സിലുള്ള സ്റ്റാൻഡേർഡ്സുകൾ നമുക്ക് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ക്ലാസിഫിക്കേഷനും ഉണ്ട് ആ സ്റ്റാൻഡേർഡുകളിൽ. പക്ഷേ ആ സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം കൺസിഡർ ചെയ്യണം. അതായത് ദ ടു പ്രിൻസിപ്പിൾ കൺസിഡറേഷൻ ഷുഡ് ബി ടേക്കൺ വൈൽ ഡെവലപ്പിംഗ് ദ ഡിഫറെൻ്റ് ടൈപ്സ് ഓർ ക്ലാസ് ഓഫ് സ്റ്റാൻഡേർഡ്. നമ്പർ വൺ, അറ്റൈനബിലിറ്റി ഓഫ് സ്റ്റാൻഡേർഡ്. ഫസ്റ്റ് വൺ പറയുന്നത് അറ്റൈനബിലിറ്റി ഓഫ് സ്റ്റാൻഡേർഡ്. അറ്റൈനബിലിറ്റി ആണ്. നമ്പർ ടു പറയുന്നത് ഫ്രീക്വൻസി. ഫ്രീക്വൻസി വിത്ത് വിച്ച് സ്റ്റാൻഡേർഡ്സ് ആർ റിവൈസ്ഡ്. എന്താ രണ്ട് പോയിന്റ് വന്നു കഴിഞ്ഞാല്, സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഈ സ്റ്റാൻഡേർഡ്സുകൾ അറ്റൈനബിൾ ആണോ എന്നുള്ളത് നോക്കണം. അറ്റൈനബിൾ, നമുക്ക് പോസിബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് മാത്രമേ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
അതായത് നമ്മുടെ പ്രൊഡക്ഷനിലെ എല്ലാ കോസ്റ്റുകളും ആദ്യം അസർട്ടൈൻ ചെയ്യണം. അപ്പൊ ഈ കോസ്റ്റുകൾ അസർട്ടൈൻ ചെയ്യുമ്പോൾ കോസ്റ്റിനെ ആക്ച്വൽ കോസ്റ്റായിട്ട് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു യാർഡ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു നോമിനെയാണ് നമ്മളിവിടെ എന്ത് പറയുന്നത്, സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്റ്റാൻഡേർഡ് എന്തിന്റെ ബേസിലാണ് ആക്ച്വൽ കോസ്റ്റായിട്ട് കമ്പയർ ചെയ്യുന്നത്? അപ്പൊ അതിന്റെ പ്രൈസിന്റെ ബേസിലാവാം, മെറ്റീരിയൽ ആണെങ്കിൽ മെറ്റീരിയലിന്റെ പ്രൈസ് വെച്ചുകൊണ്ടായിരിക്കാം കമ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മെറ്റീരിയലിന്റെ ക്വാണ്ടിറ്റി എത്ര യൂസേജ് ചെയ്യുന്നു എന്നുള്ളതിന്റെ ബേസിലായിരിക്കാം. ലേബറിനായി കഴിഞ്ഞാലും ലേബർ റേറ്റ് വെച്ചുകൊണ്ടായിരിക്കാം എന്ത് ചെയ്യുന്നത്, കമ്പയർ ചെയ്തത്. അപ്പൊ ആ അങ്ങനെ കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഒരു നോമിനെ അല്ലെങ്കിൽ യാർഡ് സ്റ്റിക്കിനെയാണ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ബേസിക്കലി രണ്ട് പ്രിൻസിപ്പിൾസുകളാണ് കൺസിഡർ ചെയ്തത്, രണ്ട് ഫാക്ടേഴ്സിനെ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം ഈ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്തത്. ഫസ്റ്റ് വൺ പറയുന്നതാണ് അറ്റൈനബിലിറ്റി ഓഫ് സ്റ്റാൻഡേർഡ്. ഈ സ്റ്റാൻഡേർഡ് നമ്മൾ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് പോസിബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ അത് അറ്റൈൻ ചെയ്യാനായിട്ട് കഴിയണം. നമ്മളത് ആക്ച്വൽ കോസ്റ്റായിട്ട് കമ്പയർ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുന്നത്, ഒന്ന് കോസ്റ്റ് റിഡക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻവെന്ററി ഇവാലുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പെർഫോമൻസ് ഇവാലുവേഷൻ ആയിരിക്കണം, ഈ പറയുന്ന ഒബ്ജക്റ്റ് അറ്റൈൻ ചെയ്യാൻ കഴിയുന്നതായിരിക്കണം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്പർ ടു എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി വിത്ത് വിച്ച് സ്റ്റാൻഡേർഡ്സ് ആർ റിവൈസ്ഡ്. അതായത് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലോങ് പീരീഡിലൊന്നും ഈ സ്റ്റാൻഡേർഡ് തന്നെ ഫേമുകളിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, കമ്പാരിസന് വേണ്ടി ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഒന്നുകിൽ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ വളരെ ഷോർട്ട് പീരീഡിലേക്കാണ്, ഒരു വർഷത്തിന് അല്ലെങ്കിൽ ഒരു ആറ് മാസത്തേക്കൊക്കെ ആയിരിക്കും പ്രൊഡക്ഷൻ പ്രോസസ്സുകളിൽ ഈ കോസ്റ്റ് അസർട്ടൈൻ ചെയ്യാനും കമ്പയർ ചെയ്യാനൊക്കെ എന്തുപയോഗിക്കുള്ളൂ. ഓരോ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും അത് ഉപയോഗിക്കുള്ളൂ, കാരണം ഒരുപാട് ചേഞ്ചസുകൾ പ്രൊഡക്ഷനിലായി കഴിഞ്ഞാലും ടെക്നോളജിയിലായി കഴിഞ്ഞാലും മാർക്കറ്റിലായി കഴിഞ്ഞാലും അതൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് കൊണ്ടായിരിക്കണം നമ്മുടെ കോസ്റ്റ് വരുന്നത്. അപ്പൊ കോസ്റ്റിനെ അസർട്ടൈൻ ചെയ്യാനുള്ള ഒരു മെത്തേഡ് അല്ല സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിലും സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, റിവൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുമ്പോൾ എത്ര പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന റിവൈസ് ചെയ്യുന്ന റിവിഷണറി ആയിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ആണോ എന്നുള്ളത് കൂടെ ചെക്ക് ചെയ്യണം. അപ്പൊ അത് എത്രമാത്രം ചേഞ്ചസുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് കൊണ്ട് നോക്കിക്കൊണ്ടും അതുപോലെ തന്നെ അറ്റൈൻ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു സ്റ്റാൻഡേർഡ് ആണോ എന്ന് നോക്കിക്കൊണ്ടും ആയിരിക്കണം ഈ പറയുന്ന സ്റ്റാൻഡേർഡ്സുകൾ ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് വരുന്ന സ്റ്റാൻഡേർഡുകൾ മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്, ദെൻ ലേബർ സ്റ്റാൻഡേർഡ്, സ്റ്റാൻഡേർഡ് ഫോർ ലേബർ ആൻഡ് സ്റ്റാൻഡേർഡ് ഫോർ ഓവർ ഹെഡ്, ഇതിനൊക്കെയാണ് എന്ത് ഉപയോഗിക്കുക, ഈ സ്റ്റാൻഡേർഡുകൾ ഉപയോഗിക്കുക. ഇപ്പൊ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് എ നോം ഓർ എ യാർഡ് സ്റ്റിക്ക് വിത്ത് വിച്ച് കമ്പാരിസൺസ് വിച്ച് ആർ മെയ്ഡ്. നമുക്ക് ആക്ച്വൽ കോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ഒരു യാർഡ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു മെഷർമെന്റിലാണ് ഇവിടെ പറയുന്ന സ്റ്റാൻഡേർഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രിൻസിപ്പിളിന്റെ ബേസിലും ഏകദേശം നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്റ്റാൻഡേർഡിനെ പല തരത്തിലുള്ള സ്റ്റാൻഡേർഡുകളായിട്ട് പറയുന്നുണ്ട്. ഫസ്റ്റ് വൺ ബേസിക് സ്റ്റാൻഡേർഡ്, കറന്റ് സ്റ്റാൻഡേർഡ് ഓർ കറന്റ്ലി അറ്റൈനബിൾ സ്റ്റാൻഡേർഡ്, ഐഡിയൽ സ്റ്റാൻഡേർഡ്, എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ്, നോർമൽ സ്റ്റാൻഡേർഡ്, ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ് എക്സെട്ര. അപ്പൊ ഈ സ്റ്റാൻഡേർഡ്സുകളിൽ എങ്ങനെയൊക്കെ ആണത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതും എന്ത് പർപ്പസിന് വേണ്ടിയാണ് ഈ സ്റ്റാൻഡേർഡ്സുകൾ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്കിനി പഠിക്കേണ്ടത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് നമുക്ക് നോക്കാം ഏത് ബേസിക് സ്റ്റാൻഡേർഡ് എന്താന്നുള്ളത് നോക്കാം. ടൈപ്സ് ഓഫ് സ്റ്റാൻഡേർഡിലെ ബേസിക് സ്റ്റാൻഡേർഡ് ഫസ്റ്റ് വൺ പറയുന്നത് ബേസിക് സ്റ്റാൻഡേർഡ് ആണ്. ബേസിക് സ്റ്റാൻഡേർഡിനെ പറയുന്ന മറ്റൊരു പേരാണ് ഫിക്സഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയും, അല്ലെങ്കിൽ സ്റ്റാറ്റിക് സ്റ്റാൻഡേർഡ് എന്ന് പറയും. സ്റ്റാറ്റിക് സ്റ്റാൻഡേർഡ് എന്ന് പറയും. ദെൻ നെക്സ്റ്റ് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് ആണ് ബോഗേ സ്റ്റാൻഡേർഡ് എന്ന് പറയും. ബോഗേ സ്റ്റാൻഡേർഡ് BOGEY ബോഗേ സ്റ്റാൻഡേർഡ്. അപ്പൊ നമുക്ക് എന്താണ് ഈ ബേസിക് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ഫിക്സഡ് സ്റ്റാൻഡേർഡ് എന്നുള്ളത് നോക്കാം. ഈ ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇടയ്ക്കിടെ എന്ത് ചെയ്യാറില്ല, റിവിഷൻ ചെയ്യാത്ത, വളരെ റയറായിട്ട് മാത്രം മാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് സ്റ്റാൻഡേർഡാണ് ബേസിക് സ്റ്റാൻഡേർഡ്. ദാറ്റ് മീൻസ് ദിസ് ടൈപ്പ് ഓഫ് സ്റ്റാൻഡേർഡ് ഈസ് ഡെവലപ്ഡ്, ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ എ ലോങ് പീരീഡ് ഓഫ് ടൈം. ലോങ് പീരീഡ് ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളെന്നല്ല, വർഷങ്ങളോളെന്നല്ല, ഒരു നിശ്ചിത ലെവൽ ഓഫ് ആക്ടിവിറ്റി, ഒരു നിശ്ചിത പീരീഡ് വരേക്കും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റാൻഡേർഡിനെയാണ് എന്ത് പറയുക,
ഈ പറയുന്ന ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുക. സോ ബേസിക് സ്റ്റാൻഡേർഡ് ഞാൻ നേരത്തെ പറഞ്ഞത് ബേസിക് സ്റ്റാൻഡേർഡ് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. പക്ഷെ അത് പ്രൈസ് ലെവൽ ചേഞ്ചസ് വരുമ്പോൾ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് കോസ്റ്റ്, കറണ്ട് ഓപ്പറേറ്റിംഗ് കോസ്റ്റിൽ ഉണ്ടാവുന്ന റിഫ്ലക്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, ഈ ബേസിക് സ്റ്റാൻഡേർഡിനെ ചേഞ്ച് ചെയ്യാറുള്ളൂ. സോ ബേസിക് സ്റ്റാൻഡേർഡ് ആർ റയർലി ചേഞ്ചസ് ഓർ അപ്ഡേറ്റഡ് ആൻഡ് റിഫ്ലക്ട് ടു പ്രൈസ് ലെവൽ ചേഞ്ചസ് ഓർ കറണ്ട് ഓപ്പറേറ്റിംഗ് കോസ്റ്റ്. ഈ പറയുന്ന കോസ്റ്റ് കറണ്ട് ആയിട്ട് വരുന്ന ഓപ്പറേറ്റിംഗ് കോസ്റ്റിൽ അല്ലെങ്കിൽ പ്രൈസ് ലെവൽ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ പ്രൈസിന്റെ ലെവൽ ചേഞ്ച് വരാമല്ലോ, അല്ലെങ്കിൽ മെറ്റീരിയൽസിന്റെ മെറ്റീരിയൽസിൽ തന്നെ പ്രൈസ് ചേഞ്ച് വരാം, പുതിയ ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രൈസ് ലെവലിൽ എന്തു വരും, മാറ്റങ്ങൾ ഉണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പറയുന്ന സ്റ്റാൻഡേർഡുകളെ വല്ലപ്പോഴും ചേഞ്ചസ് വരുത്താറുള്ളൂ. അല്ലെങ്കിൽ ഒരു കുറെ ഒരു ലോങ് പീരീഡിൽ ടൈമിൽ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡേർഡാണ് ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ബേസിക് സ്റ്റാൻഡേർഡ് റെപ്രസെന്റിങ് എ ഫിക്സ്ഡ് ബേസ്, ബേസിക് സ്റ്റാൻഡേർഡ് റെപ്രസെന്റിങ് എ ഫിക്സ്ഡ് ബേസ് ആൻഡ് ആർ യൂസ്ഡ് പ്രൈമറിലി ടു മെഷർ ട്രെൻഡ്സ് ഇൻ ഓപ്പറേറ്റിംഗ് പെർഫോമൻസ്. സാധാരണ ബേസിക് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പെർഫോമൻസിനെ ഇവാലുവേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്റ്റാൻഡേർഡാണ്. അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഓപ്പറേറ്റിംഗ് പെർഫോമൻസ്. അതായത് സാധാരണയായിട്ട് നമ്മൾ ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുമ്പോൾ കോസ്റ്റിന്റെ ഇവാലുവേഷൻ, ഒന്നുകിൽ പെർഫോമൻസിന്റെ ഇവാലുവേഷന് വേണ്ടി, അല്ലെങ്കിൽ കോസ്റ്റ് റിഡക്ഷൻ, കോസ്റ്റ് കൺട്രോളിങ്, അതുപോലെ തന്നെ മെത്തേഡ്സ് കോസ്റ്റിംഗ് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി പല പർപ്പസുകൾക്കും വേണ്ടിയാണ് ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യുന്നത്. ആക്ച്വലി ഇവിടെ പറയുന്ന ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് പെർഫോമൻസിനെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മുടെ ഫേമിന്റെ ഇപ്പോഴത്തെ എഫിഷ്യൻസി എങ്ങനെയാണ്, പെർഫോമൻസിനെ ഇവാലുവേഷൻ ചെയ്യാനായിട്ട് പ്രൈമറിലി യൂസ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡാണ് ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ് ബേസിക് സ്റ്റാൻഡേർഡും ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യില്ല, ചേഞ്ചസ് വരില്ല. അപ്പൊ വലിയൊരു മാറ്റം പ്രൈസ് ലെവലിൽ ഉണ്ടാകുമ്പോഴോ ഓപ്പറേറ്റിംഗ് കോസ്റ്റുകളിലൊക്കെ വരുമ്പോഴായിരിക്കും എന്ത് ചെയ്യുക, ഈ ബേസിക് സ്റ്റാൻഡേർഡ് ഉപയോഗിക്കുക. അല്ലാതെ വരുന്ന സമയങ്ങളിലെല്ലാം ഒരു ഫിക്സഡ് ബേസിൽ തന്നെ ഈ ഒരു ബേസിക് സ്റ്റാൻഡേർഡ് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഫേമിന്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതും പെർഫോമൻസിനെ ഇവാലുവേഷൻ ചെയ്യുന്നതും ഇൻവെന്ററി കൺട്രോളിങ് ചെയ്യുന്നതും അതുപോലെ എസ്റ്റിമേറ്റ് അനാലിസിസ് ചെയ്യുന്നതും പ്രൊഡക്ഷൻ പ്ലാനിങ് ചെയ്യുന്നതും ഇതൊക്കെ ഈ ബേസിക് സ്റ്റാൻഡേർഡ് തന്നെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. Although the basic standard must be adjusted before they can be used for the performance evaluation purpose. അതായത് ഒരു ഡിപ്പാർട്ട്മെന്റിലെ പെർഫോമൻസ് ഇവാലുവേഷൻസുകളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത പീരീഡിൽ വരുന്ന പെർഫോമൻസിനൊക്കെ എന്തുപയോഗിക്കാം, ഈ ബേസിക് സ്റ്റാൻഡേർഡ് ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്കൊന്നും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, കാരണം അവിടെയൊക്കെ ചേഞ്ചസുകൾ വരുമ്പോൾ ഈ സ്റ്റാൻഡേർഡ് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, അപ്ഡേറ്റ് ചെയ്യണം അല്ലെങ്കിൽ റിവൈസ് ചെയ്യണം. അപ്പൊ എങ്ങനെ ആയിക്കഴിഞ്ഞാലും കപ്പാസിറ്റി ലെവലിനെ അറിയുന്നതിന് വേണ്ടിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബേസിക് സ്റ്റാൻഡേർഡ് ഉപയോഗിക്കുന്നുണ്ട്. എന്താ കപ്പാസിറ്റി ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഫേമിന്റെ ഒരു ഒരു സെർട്ടൈൻ പീരീഡിൽ എത്ര മാത്രം പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എത്രയാണ്, ഫേമിന്റെ എഫിഷ്യൻസി എത്രയാണ്, മാക്സിമം റിസോഴ്സുകൾ യൂട്ടിലൈസ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ആണോ, അല്ലെങ്കിൽ ആ പീരീഡിൽ ആ യൂട്ടിലൈസേഷൻ നടന്നിട്ടുണ്ടോ, വേസ്റ്റേജ് കൂടുതലാണോ, അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ, പ്രോംപ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ, കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള ഒരു കപ്പാസിറ്റി ലെവലിനെ അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ എന്തുപയോഗിക്കാം, ബേസിക് സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യാം. ബേസിക് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി പെർഫോമൻസിന്റെ ഇവാലുവേഷൻ തന്നെയാണ് അത് ചെയ്യാനായിട്ട് കഴിയുക. ഓക്കെ, അതാണ് ബേസിക് സ്റ്റാൻഡേർഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് കറണ്ട് സ്റ്റാൻഡേർഡാണ്. കറണ്ട് സ്റ്റാൻഡേർഡ് നമ്പർ ടു, കറണ്ട് സ്റ്റാൻഡേർഡ്. കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം
കറന്റ്ലി അറ്റൈനബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആണ്. എന്താ കറന്റ്ലി അറ്റൈനബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഫേമിന്റെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഓപ്പറേഷനിൽ, എഫിഷ്യന്റ് ആയിട്ടുള്ള ഓപ്പറേഷനിൽ കറന്റ് കോസ്റ്റ് എത്രയായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ 2020 ആ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിന് എല്ലാ രീതിയിലും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അതായത് മാക്സിമം യൂട്ടിലിറ്റിയിൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, എല്ലാ മെഷീൻസുകളും ഉണ്ട്, സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണ്. അപ്പൊ അവിടുത്തെ ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. അങ്ങനെ ആ പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്ന ആ ഡിപ്പാർട്ട്മെന്റിന്റെ കറന്റ് കോസ്റ്റ് എത്രയായിരിക്കും, അങ്ങനെ ആ കോസ്റ്റിനെ അനലൈസ് ചെയ്യാനായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡിനെ പറയുന്നതാണ് കറന്റ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ ഒരു പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ല പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് വേണ്ടി വരുന്ന കറണ്ട് കോസ്റ്റ് എത്രയാണോ ആ കറണ്ട് കോസ്റ്റിനെ ഡിറ്റർമിൻ ചെയ്യാനും കമ്പയർ ചെയ്യാനും ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡിനാണ് എന്ന് പറയുന്നത് കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പൊ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും എല്ലായ്പ്പോഴും ഈ പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് വെച്ചുകൊണ്ട് മെഷർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ഐഡിയൽ പെർഫോമൻസ് എല്ലാ ഫേമുകളിലും ഉണ്ടാവണമെന്നില്ല. എന്താ കാരണം? ഇനെഫിഷ്യൻസി ഉണ്ടാവാം, ബ്രേക്ക് ഡൗണുകൾ ഉണ്ടാവാം, ഡിഫക്റ്റീവ് ആയിട്ടുള്ള പല ഗുഡ്സുകളും പ്രൊഡ്യൂസ് ചെയ്യാം, സ്പോയിലേജ് ഉണ്ടാവാം, വേസ്റ്റേജ് വരാം, അതുപോലെ തന്നെ ഫേമിന്റെ മെഷീൻസുകളിലൊക്കെ ഐഡിയൽ ടൈം വരാം. അപ്പൊ അങ്ങനെയുള്ള കോസ്റ്റുകളൊന്നും പരിഗണിക്കാതെ എപ്പോഴും പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടിയാണ്. പക്ഷെ ഐഡിയൽ പെർഫോമൻസ് അല്ല, ഒരുവിധം തിരക്കേടില്ലാത്ത രീതിയിൽ എഫിഷ്യന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന സ്ഥിതിഗതിയിൽ അവിടെ നടക്കുന്ന കോസ്റ്റിന്റെ കറണ്ട് കോസ്റ്റിനെയാണ് കറണ്ട് കോസ്റ്റിനെ അനലൈസ് ചെയ്യാനാണ് എന്തുപയോഗിക്കുന്നത്, നമ്മുടെ ഈ പറഞ്ഞ കറണ്ട് സ്റ്റാൻഡേർഡ് ഉപയോഗിക്കുന്നത്. അപ്പൊ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില പോയിന്റ്സുകൾ ഉണ്ട്. അതായത് ചില കൺസിഡറേഷൻസുകൾ നൽകിക്കൊണ്ടാണ് ഈ പറഞ്ഞ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുക. ആ ഫേമിൽ ഉണ്ടാകുന്ന ഇനെഫിഷ്യൻ അൺഅവോയ്ഡബിൾ ആയിട്ട് വരുന്ന, നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാതെ വരുന്ന ചില ഈവൻസുകളൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെ വരുന്ന ആ കോസ്റ്റുകൾ നോക്കണം. അതുപോലെ തന്നെ നോർമൽ സ്പോയിലേജ്, നമുക്കറിയാം സ്പോയിലേജ് എന്താണ്, അതുപോലെ തന്നെ ഡിഫക്ട് എന്താണ്. നമ്മുടെ പ്രൊഡക്ഷനിൽ ഉണ്ടാകുന്ന ഡിഫക്റ്റീവ് ആയിട്ട് വരുന്നതിനൊക്കെ തന്നെയാണ് എന്ത് പറയാ സ്പോയിലേജ് എന്ന് പറയാം. നമുക്ക് പിന്നീട് അതിനെന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഡിഫക്ട് മാറ്റി അതിന് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സ്പോയിലേജോ വേസ്റ്റേജുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കോസ്റ്റുകളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം കറണ്ട് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ചെയ്യുമ്പോൾ, അതായത് കറണ്ട് സ്റ്റാൻഡേർഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ആണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, ആ ഒരു മെഷർമെന്റിനുള്ള ടൂളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് വരുന്ന കോസ്റ്റ് എത്രയായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ബുക്കുകളിൽ എന്ത് ചെയ്തിരിക്കണം, റെക്കോർഡ് ചെയ്തിരിക്കണം. ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിലായിക്കഴിഞ്ഞാലും കോസ്റ്റ് അക്കൗണ്ടിങ്ങിലായിക്കഴിഞ്ഞാലും ഈ റെക്കോർഡ്സുകൾ അവിടെ റെക്കോർഡ് ചെയ്തിരിക്കണം. കാരണം എന്തായിരിക്കും, ഈ കറണ്ട് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് പീരീഡില് ആ ഫേമിന്റെ ടോട്ടൽ ആയിട്ട് വരുന്ന കോസ്റ്റ് വെച്ചുകൊണ്ടാണ് ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മളിപ്പോ ഈ കറണ്ട് കോസ്റ്റ് കറണ്ടായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ കറണ്ട് സ്റ്റാൻഡേർഡിൽ നമ്മൾ പരിഗണിക്കേണ്ട ഒരുപാട് പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഇനെഫിഷ്യൻസി ഉണ്ട്, ഒഴിച്ചുകൂടാനാകാത്ത വരുന്ന ചില ഈവൻസുകൾ, അതിന് വരുന്ന അതർ കോസ്റ്റുകൾ, അതുപോലെ തന്നെ വേസ്റ്റേജ്, നോർമൽ ആയിട്ട് വരുന്ന വേസ്റ്റ് വേസ്റ്റേജ്, അതുപോലെ തന്നെ സ്പോയിലേജ്, ഐഡിൽ ടൈംസുകൾ, മെഷീൻസുകൾ ബ്രേക്ക് ഡൗൺ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനുണ്ടാകാൻ സാധ്യതയുള്ള, നമ്മളിപ്പോ എപ്പോഴായിക്കഴിഞ്ഞാലും ഇതിനൊക്കെ സാധ്യതകളുണ്ട് അല്ലെ. വേസ്റ്റേജ് വരാനുള്ള സാധ്യത ഉണ്ട്, ഇനെഫിഷ്യൻസി വരാനുള്ള സാധ്യത ഉണ്ട്, മെഷീനറീസുകള് ബ്രേക്ക് ഡൗൺ വരാനുള്ള സാധ്യതകളുണ്ട്, അതുപോലെ തന്നെ സ്പോയിലേജ് വരാനുള്ള സാധ്യതകളുണ്ട്, ചില മെറ്റീരിയൽസുകളൊക്കെ ഇവാപറേഷൻ വരാം. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള നഷ്ട സാധ്യതകളും ആ കോസ്റ്റുകളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യേണ്ടത്. എന്നിട്ടും ഈ നമുക്ക് ഡീവിയേഷൻസുകൾ ഉണ്ടായി എന്ന് വിചാരിക്കുക. ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്തു, എന്നിട്ട് നമ്മൾ ആക്ച്വൽ കോസ്റ്റുമായിട്ട് കൺസിഡർ ചെയ്തപ്പോ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡീവിയേഷൻ ഉണ്ട്, നമ്മുടെ കോസ്റ്റിൽ വളരെയധികം ഡീവിയേഷൻ ഉണ്ട്. ആക്ച്വൽ കോസ്റ്റും സ്റ്റാൻഡേർഡ് കോസ്റ്റും തമ്മിലുള്ള ഡീവിയേഷൻസുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫേമിന്റെ അൺകൺട്രോളബിൾ ആയിട്ടുള്ള
ഫാക്ടുകളായിട്ടാണ് കരുതേണ്ടത്. നമുക്ക് മാക്സിമം പോസിബിലിറ്റി ഉള്ള എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും നമുക്ക് ഡീവിയേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ, ആ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ വേരിയേഷൻ വരുന്നുണ്ടെങ്കിൽ, അപ്പോൾ മനസ്സിലാക്കിയിരിക്കണം ആ പ്രൊഡക്ഷൻ ആക്ടിവിറ്റീസുകളിൽ എന്ത് വരുന്നുണ്ട്, നമുക്ക് കൺട്രോളബിൾ നമ്മുടെ കൺട്രോളിലല്ലാതെ തന്നെ വരുന്ന ചില ഇനഫിഷ്യൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസുകൾ അവിടെ നടക്കുന്നുണ്ട്, ഒക്യർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. അത് ആരെ റിപ്പോർട്ട് ചെയ്തിരിക്കണം, മാനേജ്മെന്റിന് റിപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണല്ലോ നമ്മൾ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിൽ പഠിച്ചത്, ഈ റിപ്പോർട്ടുകളെല്ലാം ആർക്ക് നൽകിക്കൊണ്ടിരിക്കണം, മാനേജ്മെന്റിന് നൽകണം. അതായത് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിന്റെ ഒരു സ്റ്റെപ്പ് കോസ്റ്റിനെ അസർട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത സ്റ്റെപ്പ് കമ്പാരിസൺ, ആക്ച്വൽ കോസ്റ്റുമായിട്ട് കമ്പാരിസൺ ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഐഡന്റിഫൈ ദ വേരിയേഷൻ ആണ്. ആ വേരിയേഷൻ ഉണ്ടെങ്കിൽ ഉടനെ അത് എന്ത് ചെയ്തിരിക്കണം, റിപ്പോർട്ടിംഗ് ടു ദി മാനേജ്മെന്റ്. മാനേജ്മെന്റ് ആണ് അതെന്ത് ചെയ്യേണ്ടത്, കറക്റ്റീവായിട്ടുള്ള ആക്ഷൻസുകൾ എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ എല്ലാ ലോസുകളെയും പരിഗണിച്ചുകൊണ്ട് കറണ്ട് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഡീവിയേഷൻസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഈ എന്തായിരിക്കും, ആ പ്രൊഡക്ഷൻ ആക്ടിവിറ്റീസിൽ ഉണ്ടാകുന്ന ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഒരു ഫാക്ടർ ആണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറണ്ട് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്, നമ്മൾ പറഞ്ഞല്ലോ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഓപ്പറേറ്റിംഗ് എഫിഷ്യന്റ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ ഈ കറണ്ട് സ്റ്റാൻഡേർഡിനെ റിവൈസ് ചെയ്യാം, അതായത് ഒരു ഷോർട്ട് പീരീഡിലേക്കൊക്കെയാണ് ഈ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമുക്കത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ റിവൈസ് ചെയ്യാം. എപ്പോഴാണ് റിവൈസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് പ്രൊഡക്ഷൻ പ്രോസസ്സുകളിലൊക്കെ എന്ത് വരിക, മെത്തേഡ്സുകളിൽ ചേഞ്ചസുകൾ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പ്രൈസസുകളിലൊക്കെ ചേഞ്ചസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ കറണ്ട് സ്റ്റാൻഡേർഡ്സിന് എന്ത് ചെയ്യാം, റിവൈസ് ചെയ്യാം. അപ്പോൾ റിവൈസ് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത്, മെത്തേഡുകളിൽ, അതായത് പ്രൊഡക്ഷൻ പ്രോസസ്സുകളിൽ അല്ലെങ്കിൽ പ്രൈസസുകളിൽ, മെറ്റീരിയൽസിന്റെ പ്രൈസസുകളിലൊക്കെ വലിയൊരു വേരിയേഷൻസുകളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ കറണ്ട് സ്റ്റാൻഡേർഡ്സുകളെ ഇത് ചെയ്യേണ്ടതായിട്ട് വരും, റിവൈസ് ചെയ്യേണ്ടതായിട്ട് വരും. എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഈ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ അറ്റൈനബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആണ് അല്ലെ. എന്താ അറ്റൈനബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പ്രവർത്തന മേഖലയിലാണ് ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പ്രവർത്തന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും, നല്ല പ്രോഫിറ്റബിലിറ്റി ഉള്ള ഹൈ യൂട്ടിലൈസേഷൻ, റിസോഴ്സുകളെല്ലാം യൂട്ടിലൈസ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസുകളും പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഫിനിഷ്ഡ് ആയിട്ടുള്ള ഗുഡ്സ് ഉണ്ടാകുന്ന, അതേസമയം ക്വാളിറ്റി പ്രൊഡക്ഷൻ നടക്കുന്ന, അതേസമയം മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാകുന്ന, നല്ല സെയിൽ ഉണ്ടാകുന്ന, അങ്ങനെയുള്ളൊരു കണ്ടീഷൻസുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷെ നമുക്കത് അറ്റൈനബിൾ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എക്സ്പെൻസീവാണ്. ആക്ച്വലി നമ്മുടെ എല്ലാ സ്റ്റാൻഡേർഡ്സുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഹൈ എക്സ്പെൻസീവ് ആയിട്ടുള്ളതും അതേ സമയം വളരെ ബുദ്ധിമുട്ടേറി ഡിഫിക്കൽട്ടി ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും പറ്റുന്ന, ഡെവലപ്പ് ചെയ്യുന്നതിൽ വളരെ ഡിഫിക്കൽട്ടി ആയിട്ടുള്ളതുമായിട്ടുള്ള സ്റ്റാൻഡേർഡാണ് ഈ പറഞ്ഞ കറണ്ട് സ്റ്റാൻഡേർഡ്. ഒരു സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു സ്റ്റാൻഡേർഡ് കമ്മിറ്റി തന്നെ ഉണ്ടായിരിക്കും. ഒരു എന്താ പറയുക, പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ പ്രൊഡക്ഷൻ എൻജിനീയർമാർ, അതുപോലെ തന്നെ ആ ഫങ്ഷണൽ ഡിപ്പാർട്ട്മെന്റിലുള്ള ഫോർമാൻ, മാനേജേഴ്സ്, ടെക്നിക്കൽ ആയിട്ടുള്ള എൻജിനീയേഴ്സ്, ഈ പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്ന ആളുകൾ, ഇവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം ഒരു പ്രൊഡക്റ്റിന്റെ സ്പെസിഫിക്കേഷനൊക്കെ നോക്കിയിട്ടാണ് ആ പ്രൊഡക്റ്റിന് ഇത്ര കോസ്റ്റ് വരും അല്ലെങ്കിൽ ഇങ്ങനെയാണ് അതിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പൊ ആ എസ്റ്റിമേഷൻ, ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു എസ്റ്റിമേഷന്റെ ബേസിലാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കറണ്ട് കോസ്റ്റ്, കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എക്സ്പെൻസീവ് ആണ്. വളരെയധികം ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ കറണ്ട് സ്റ്റാൻഡേർഡ് വളരെ എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. അതേസമയം ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആണ്. നമ്മൾ നേരത്തെ രണ്ട് ബേസിക് പ്രിൻസിപ്പിൾസുകൾ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം
സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അതിൽ ഫസ്റ്റ് വൺ പറഞ്ഞതാണ് അറ്റൈനബിൾ ആയിരിക്കണം. നമ്പർ ടു എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി വിത്ത് വിച്ച് ദ സ്റ്റാൻഡേർഡ്സ് ആർ റിവൈസ്ഡ്. ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുത്തേണ്ടതാണോ സ്റ്റാൻഡേർഡ്, അല്ലെങ്കിൽ നമുക്ക് അറ്റൈൻ ചെയ്യാൻ കഴിയുന്നതാണോ സ്റ്റാൻഡേർഡ് എന്നുള്ളത് നോക്കിക്കൊണ്ടായിരിക്കണം സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഈ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിലും ഇതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ടും വളരെ ഡിഫിക്കൽട്ടി ആണ് എന്നുണ്ടെങ്കിലും ടെക്നിക്കലായിട്ടുള്ള എസ്റ്റിമേറ്റിന്റെ ബേസിലാണ് ചെയ്യുന്നതെങ്കിലും പക്ഷെ ആക്യുറേറ്റ് ആണ്, അതായത് അപ്രോപ്രിയേറ്റ് ആയിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടാണ് നമ്മുടെ ഈ കറണ്ട് സ്റ്റാൻഡേർഡിനെ കൺസിഡർ ചെയ്തത്. കാരണം ഒരുപാട് അഡ്വാൻറ്റേജസുകൾ മാനേജ്മെന്റിന് വരുന്നുണ്ട്. അതായത് പ്രൊഡക്ട് കോസ്റ്റിംഗ്, അതായത് ഒരു പ്രൊഡക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്ഷന് വേണ്ടി വരുന്ന ടോട്ടൽ കോസ്റ്റ് എത്രയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ കണക്കാക്കാനായിട്ടൊക്കെ പറ്റും. അതിന്റെ ടോട്ടൽ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ പ്രൈം കോസ്റ്റ് എത്രയാണ്, ലേബർ, മെറ്റീരിയൽ, ഓവർ ഹെഡ്, കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വളരെ എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും മോസ്റ്റ് ആക്യുറേറ്റ് ആണ്, യൂസ്ഫുൾ ആണ്. കാരണം ആ പ്രൊഡക്ഷൻ കോസ്റ്റിംഗ്, ഇൻവെന്ററി ഇവാലുവേഷൻ, എസ്റ്റിമേറ്റ് അനാലിസിസ്, പെർഫോമൻസ് ഇവാലുവേഷൻ, അതുപോലെ തന്നെ പറയുന്നത് എംപ്ലോയി മോട്ടിവേഷൻ ആൻഡ് മാനേജറൽ ഡിസിഷൻ മേക്കിംഗ് ആൻഡ് എക്സ്റ്റേണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ്. ഈ മേഖലകളിലെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് യൂസ്ഫുൾ ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഏതിനെ കൺസിഡർ ചെയ്യുന്നത്, ഈ കറണ്ട് സ്റ്റാൻഡേർഡിനെ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് പീരീഡിലാണ് ഇത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കോസ്റ്റ് പെർഫോമൻസിന്റെ ഒരു പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രൊഡക്ഷൻ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഒരു ലോങ് പീരീഡ് ആകുമ്പോഴേക്കും ഈ പറയുന്ന കോസ്റ്റിലൊക്കെ വളരെയധികം വേരിയേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ അത്രയും കാലം നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റില്ല, കറണ്ട് സ്റ്റാൻഡേർഡ് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതായത് കറണ്ട് കോസ്റ്റിനെ വെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ പെർഫോമൻസിന്റെ എഫിഷ്യൻസി, പ്രൊഡക്ഷന്റെ അല്ലെങ്കിൽ ഓപ്പറേഷന്റെ എഫിഷ്യൻസി നോക്കിക്കൊണ്ടാണ് ഈ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റുകളായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ വേസ്റ്റേജ്, ഐഡിൽ ടൈം, അതുപോലെ തന്നെ നമുക്ക് അനവോയ്ഡബിൾ ആയിട്ട് വരുന്ന അതർ കോസ്റ്റുകൾ, ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് സ്റ്റാൻഡേർഡ് കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡാണ് കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതേസമയം എക്സ്പെൻസീവ് ആണ്, ഡെവലപ്പ് ചെയ്യുന്നതിൽ വളരെയധികം ഡിഫിക്കൽട്ടി ഉണ്ട്. പക്ഷെ പ്രൈസ് സ്റ്റേജ് വന്നുകൊണ്ടിരിക്കുമ്പോഴോ നമ്മുടെ മെത്തേഡ്, പ്രൊഡക്ഷൻ പ്രോസസ്സിംഗ്, പ്രൊഡക്ഷൻ ഓപ്പറേഷൻസുകൾ ഇതൊക്കെ ചേഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഈ പറയുന്ന കറണ്ട് സ്റ്റാൻഡേർഡ് ചേഞ്ചസുകൾ വരും. അല്ലാത്ത പക്ഷം ഒരു നിശ്ചിത പീരീഡ് വരെ ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അതൊരു അറ്റൈനബിൾ ആയിട്ടുള്ള പെർഫോമൻസിന്റെ ഇവാലുവേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡ് കൂടെയാണ്. അപ്പൊ നമുക്ക് കറണ്ട് സ്റ്റാൻഡേർഡ് പറഞ്ഞു. നെക്സ്റ്റ് സ്റ്റാൻഡേർഡ് പറയാനുള്ളതാണ് ഐഡിയൽ സ്റ്റാൻഡേർഡ്. എന്താണ് ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഐഡിയൽ സ്റ്റാൻഡേർഡ്, ഐഡിയൽ സ്റ്റാൻഡേർഡിനെ പറയുന്ന മറ്റൊരു പേരാണ് പൊട്ടൻഷ്യൽ സ്റ്റാൻഡേർഡ് എന്ന് കൂടെ പറയും. ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് പൊട്ടൻഷ്യൽ സ്റ്റാൻഡേർഡ്. ഐഡിയൽ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പൊട്ടൻഷ്യൽ സ്റ്റാൻഡേർഡ് മാത്രമേ ഉള്ളൂ, പക്ഷേ നമ്മുടെ റഫറൻസ് ബുക്കുകളിൽ ഇതിന് പറയുന്ന മറ്റ് അനേകം പേരുകൾ പറയുന്നുണ്ട്. നമുക്കതിൻ്റെ മീനിങ് പറയുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ആ പേരുകൾ അതിന് പറയാനായിട്ടുള്ള കാരണം എന്നുള്ളത്. പെർഫെക്റ്റ് സ്റ്റാൻഡേർഡ്, മാക്സിമം സ്റ്റാൻഡേർഡ്, എഫിഷ്യൻസി സ്റ്റാൻഡേർഡ് ആൻഡ് തിയററ്റിക് സ്റ്റാൻഡേർഡ്, ഇതൊക്കെ ഇതിനെ പറയുന്ന പേര് തന്നെയാണ്. ഈ പറയുന്ന ഐഡിയൽ സ്റ്റാൻഡേർഡിനെ പറയുന്ന പേരാണ് തിയററ്റിക്കൽ സ്റ്റാൻഡേർഡ്, പെർഫെക്റ്റ് സ്റ്റാൻഡേർഡ്, എഫിഷ്യൻസി സ്റ്റാൻഡേർഡ് എന്നൊക്കെ ഈ പറയുന്ന സ്റ്റാൻഡേർഡിനെ പറയും. പൊട്ടൻഷ്യൽ സ്റ്റാൻഡേർഡ് എന്ന് കൂടെ പറയാറുണ്ട്. അപ്പൊ ഈ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു ഫേമിന്റെ മോസ്റ്റ് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസിൽ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡാണ് ഐഡിയൽ സ്റ്റാൻഡേർഡ്. ഒരു മോസ്റ്റ് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ ഒരു ഫേമിന് എപ്പോഴായിരിക്കും, നമ്മൾ ആലോചിച്ച് നോക്കോ, എപ്പോഴായിരിക്കും ഒരു മോസ്റ്റ് ഫേവറബിൾ കണ്ടീഷൻ ഒരു ഫേമിന് വരുന്നത്? മാക്സിമം ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്ത സിറ്റുവേഷൻ അല്ലേ, മാക്സിമം സെയിൽസ് ഇൻക്രീസ് ചെയ്യുന്ന സിറ്റുവേഷൻ, മാക്സിമം പ്രോഫിറ്റബിലിറ്റി അറ്റൈൻ ചെയ്യുന്ന സിറ്റുവേഷൻ, ഇവിടെയൊക്കെ ഫേമിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, ഹൈ ആയിരിക്കും. അതേസമയം അവിടെ എംപ്ലോയീസ് ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയീസിന്റെ
മോട്ടിവേഷൻ ഹൈ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ അപ്പോൾ ഹൈ ലെവൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകാനുള്ള കാരണം അവർക്ക് നല്ല ഹൈ റേറ്റ് ഓഫ് ലേബർ ഓവർ ഹെഡ്സ് ഒക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അവർ ഹൈ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ. ഇങ്ങനെ ഓവറോൾ ഫേമിന്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുമ്പോഴും എഫിഷ്യൻസി ഇവാലുവേറ്റ് ചെയ്യുമ്പോഴും വളരെ പെർഫെക്റ്റ്ലി അറ്റൈനബിൾ ആയിട്ടുള്ള പെർഫെക്റ്റ് സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന പെർഫെക്റ്റ് സിറ്റുവേഷനിൽ ആ ഒരു ഇതിൽ വരുന്ന സ്റ്റാൻഡേർഡിനെയാണ് എന്ത് പറയുന്നത്, ഈ പറഞ്ഞ ഐഡിയൽ സ്റ്റാൻഡേർഡ് ഓർ പൊട്ടൻഷ്യൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുക. അപ്പൊ ഈ സംഭവം ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്ര വിചാരിച്ച പോലെ എളുപ്പമുള്ളതൊന്നല്ല. കാരണം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന സബ്ജക്റ്റില് എല്ലാവർക്കും 100-ൽ 100 മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത് എന്ത് ചെയ്യാണ്, ടാർജറ്റ് ചെയ്യാണ്. ഇപ്പൊ സാധാരണ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പ്രീ ഡിറ്റർമിൻഡ് കോസ്റ്റ് ആണ് അല്ലെ, എസ്റ്റിമേറ്റഡ് കോസ്റ്റ് ആണ്, ടാർജറ്റഡ് കോസ്റ്റ് ആണ്. ഇപ്പൊ ഞാൻ പറയാണ് അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങില് എല്ലാവരും ഫുൾ മാർക്കാണ്. ഞാനത് ആ ടാർജറ്റ് അല്ലെങ്കിൽ ആ സ്റ്റാൻഡേർഡിനെ ഡിറ്റർമിൻ ചെയ്തു. സ്റ്റാൻഡേർഡിനെ ഡിറ്റർമിൻ ചെയ്ത് കഴിഞ്ഞാല് ആ സ്റ്റാൻഡേർഡ് അറ്റൈനബിൾ ആണോ, അറ്റൈനബിൾ ആകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരുപാട് കണ്ടീഷൻസുകൾ ഉണ്ട്. എല്ലാ കുട്ടികളും അങ്ങനെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കണം, ഫുൾ എക്സാമിനേഷനിൽ 100-ൽ 100 മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും സിലബസുകൾ കവർ ചെയ്യണം, ഒരുപാട് റെഫറൻസ് ബുക്കുകൾ വായിച്ചിട്ടുള്ളവരായിരിക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ അത്രയും ഒരു മോഡറേറ്റ്ലി അണ്ടർസ്റ്റാൻഡബിൾ ആയിരിക്കണം. ഒരുപാട് കണ്ടീഷൻസുകൾ ഫേവറബിൾ ആകുമ്പോൾ മാത്രമായിരിക്കും എല്ലാവർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നത്, 100-ൽ 100 വാങ്ങിക്കാനായിട്ട് പറ്റുന്നത്. ഒരാൾക്ക് എന്നല്ല, എല്ലാവർക്കും വാങ്ങിക്കാനുള്ള ഒരു ടാർജറ്റ് ഞാൻ ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് റിയലിസ്റ്റിക് അല്ല. അതെന്തായിരിക്കും, നമുക്ക് ഡിഫിക്കൽട്ടി ആണ് അത് അറ്റൈൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ഡിഫിക്കൽട്ടി ആണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഇവിടുത്തെ ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫേമിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു പെർഫെക്റ്റ് സിറ്റുവേഷൻ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും സാധ്യമല്ല. അതുകൊണ്ട് അറ്റൈനബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് അല്ല ആക്ച്വലി ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ നേരത്തെ സ്റ്റാൻഡേർഡിന്റെ ഇൻട്രൊഡക്ഷനിൽ ഞാൻ പറഞ്ഞതാണ്, രണ്ട് കണ്ടീഷൻസുകൾ, രണ്ട് ബേസിക് പ്രിൻസിപ്പിൾസുകൾ കൺസിഡർ ചെയ്യണം ഒരു സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുമ്പോൾ. അതിന്റെ ബേസിലാണ് ഈ ക്ലാസ് ഓഫ് സ്റ്റാൻഡേർഡുകളൊക്കെ വന്നത് എന്ന് പറഞ്ഞു. എന്താണ്, ഒന്ന് അറ്റൈനബിലിറ്റി ഉണ്ടായിരിക്കണം, മറ്റൊന്ന് ഫ്രീക്വൻസി വിത്ത് വിച്ച് ക്യാൻ ബി റിവൈസ്ഡ് ആണ്. ഇതിന് അറ്റൈനബിൾ ആണോ, നമ്മളിപ്പോ ഈ പറഞ്ഞ ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലായ്പ്പോഴും അറ്റൈനബിൾ അല്ല, വളരെ ഡിഫിക്കൽട്ടി ആണത് അറ്റൈൻ ചെയ്യാനായിട്ട്. എല്ലാ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് അറ്റൈനബിൾ ആയി മാറും. അപ്പൊ ഈ സ്റ്റാൻഡേർഡ്, ഈ ഒരു സ്റ്റാൻഡേർഡ് ആണ് ഡെവലപ്പ് ചെയ്തതെങ്കിൽ അവിടെ ഐഡിയൽ ടൈമേ ഉണ്ടാവില്ല. എന്താ ഐഡിയൽ ടൈം, ഒരു എല്ലായ്പ്പോഴും ഫുൾ മെഷീൻസുകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, വർക്കിംഗ് കണ്ടീഷനിലായിരിക്കും, ഒരു ഇനഫിഷ്യന്റ് ആയിട്ടുള്ള ഓപ്പറേഷൻസുകൾ ഉണ്ടായിരിക്കില്ല. നോ വേസ്റ്റേജ് ആണ്, നമ്മുടെ മെറ്റീരിയൽസിൽ നിന്ന് ഒരു ഡിഫക്റ്റ് ആയിട്ടുള്ള ഒരു ഗുഡ്സ് ഉണ്ടാവില്ല, ഒരു സ്പോയിലേജ് ഉണ്ടാവില്ല, ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ഓഫ് യൂണിറ്റ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഓഫ് മെറ്റീരിയൽ നമുക്ക് ലോസ് വരുന്നില്ല. അപ്പൊ അങ്ങനെയല്ല, ഫുൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും എവിടെ വരുന്നത്, ഈ പറഞ്ഞ ഐഡിയൽ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത്. പക്ഷെ അത് അറ്റൈനബിൾ അല്ല എന്നുള്ളതാണ് അതിന്റെ, വളരെ റയറായിട്ട് മാത്രം അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ് ഈ പറഞ്ഞ ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാനുള്ള സ്റ്റാൻഡേർഡ് എക്സ്പെക്റ്റഡ് സ്റ്റാൻഡേർഡ് ആണ്. എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിസ് ഇസ് സ്റ്റാൻഡേർഡ് വിച്ച് ആക്ച്വലി എക്സ്പെക്ടഡ് ഡ്യൂറിങ് എ സ്പെസിഫിക് ബഡ്ജറ്റഡ് പീരിയഡ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു 6 മാസത്തേക്ക് നമ്മൾ പറയാണ്, എക്സ്പെക്ട് ചെയ്യാണ്, അതായത് ഇത്രയും യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കണം. അപ്പൊ ആ യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര മെറ്റീരിയൽസിന്റെ ക്വാണ്ടിറ്റി ആയിരിക്കണം പർച്ചേസ് ചെയ്യേണ്ടത്, മെറ്റീരിയൽസിന്റെ പ്രൈസ് ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയുള്ള പ്രൊഡക്ഷൻ പ്രോസസ് ആയിരിക്കണം, ആ ഈ പ്രൊഡക്റ്റിന് ഇങ്ങനെ സ്പെസിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, ആ സ്പെസിഫിക് ആയിട്ടുള്ള ബഡ്ജറ്റഡ് പീരീഡിനുള്ളിൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡിനെ ആണെന്ന് പറയുന്നത് എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും, മെറ്റീരിയൽസ് ആവട്ടെ, ലേബർ ആവട്ടെ, ഓവർ ഹെഡ് ആവട്ടെ, നമുക്കത് അറ്റൈനബിൾ ആയിരിക്കും. ഈ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായിരിക്കും, അറ്റൈനബിൾ ആയിരിക്കും. കാരണം ഒരു ബഡ്ജറ്റഡ് പീരിയഡിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന
ആ കോസ്റ്റ് ഇത്രയാണ് എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. അപ്പൊ അതിനാണ് ഈ എസ്റ്റിമേറ്റഡ് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോ നമുക്ക് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ലോസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം കൺസിഡർ ചെയ്യണം. അതായത് എലവൻസുകൾ നമ്മൾ പരിഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേസ്റ്റേജ് വരികയാണെങ്കിൽ അതിന് നോർമൽ ഐഡിൽ ടൈം, നോർമൽ വേസ്റ്റേജ് ഇതിനെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും എപ്പോഴും എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡിനെ ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം ആ പീരീഡ് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ബഡ്ജറ്റഡ് പീരീഡിൽ നമുക്ക് തീർക്കേണ്ടതായിട്ടുള്ള കോസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു കോസ്റ്റ് വെച്ചുകൊണ്ടാണ് എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ആക്ച്വലി എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് മോർ റിയലിസ്റ്റിക് ആണ്. റിയലിസ്റ്റിക് ആണെന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണ്, നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റഡ് പീരീഡിൽ മാത്രമേ ഇത് മൂന്നാമത്തേത് നാലാമത്തേത് എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡില് റിയലിസ്റ്റിക് ആണ്. റിയലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അറ്റൈനബിൾ ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സ്റ്റാൻഡേർഡിനെ അറ്റൈനബിൾ സ്റ്റാൻഡേർഡ് എന്ന് കൂടെ പറയും. അറ്റൈനബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ കാരണം ഒരു ചെറിയൊരു പീരീഡിലേക്ക്, ബഡ്ജറ്റ് ചെയ്ത പീരീഡിലേക്ക് മാത്രം ആണ് ഇത് ചെയ്യുന്നത്, ഈ ഒരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് ആൻ എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ്, അറ്റൈനബിൾ സ്റ്റാൻഡേർഡ് ഓർ റിയലിസ്റ്റിക് സ്റ്റാൻഡേർഡ്. നെക്സ്റ്റ് ഫിഫ്ത് പോയിന്റ് പറയുന്നത് നോർമൽ സ്റ്റാൻഡേർഡ് ആണ്. നോർമൽ സ്റ്റാൻഡേർഡില് ശ്രദ്ധിക്കേണ്ടുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദിസ് ഈസ് ദ സ്റ്റാൻഡേർഡ് ബേസ്ഡ് ഓൺ ആവറേജ് ഫിഗർ ദാറ്റ് ക്യാൻ ബി അറ്റൈൻഡ് ഫോർ എ ലോങ് പീരീഡ് കവറിംഗ് വൺ ട്രേഡ് സൈക്കിൾ. നോർമൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ഒരു ട്രേഡ് സൈക്കിളിൽ, ട്രേഡ് സൈക്കിൾ നമുക്ക് എന്താണെന്ന് അറിയാം, ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സിങ്ങിന് വരുന്നത്, ദാറ്റ് ഈസ് പ്രൊഡക്ഷൻ പ്രോസസ്സിംഗ് കഴിഞ്ഞാലും അത് നമ്മുടെ പുതിയൊരു പ്രൊഡക്ഷന് വേണ്ടി ക്യാഷായി കൺവേർട്ട് ചെയ്ത് വരുന്ന ആ ഒരു പീരീഡ് കംപ്ലീറ്റ് എന്തായിരിക്കും, ട്രേഡ് സൈക്കിൾ ആയിരിക്കും. അപ്പോൾ ഒരു ബിസിനസിന്റെ ട്രേഡ് സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂം പീരീഡ് ആവാം, അല്ലെങ്കിൽ ഡിപ്രഷൻ പീരീഡ് ആയിരിക്കാം. ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ട്രേഡ് സൈക്കിളിൽ സംഭവിക്കാവുന്ന കോസ്റ്റുകളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ആവറേജ് ആയിട്ടുള്ള ഫിഗർ വെച്ചുകൊണ്ട് ഫിഗറിന്റെ ബേസിൽ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡിനെയാണെന്ന് പറയാ നോർമൽ സ്റ്റാൻഡേർഡ് എന്ന് പറയാം. അപ്പൊ നോർമൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ഒരു ട്രേഡ് സൈക്കിളിൽ ഒരുപാട് ചേഞ്ചസുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ആ വരുന്ന എല്ലാ കണ്ടീഷൻസ്, നോർമൽ ആയിട്ടുള്ള എല്ലാ കണ്ടീഷൻസുകളെയും കൺസിഡർ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നോർമൽ സ്റ്റാൻഡേർഡിനെ ഡെവലപ്പ് ചെയ്യുന്നത്. ലാസ്റ്റ് വൺ ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. ഇന്ത് ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് ഈസ് ദ അസർട്ടൈൻമെന്റ് ഓഫ് ദി കോസ്റ്റ് ദാറ്റ് ആഫ്റ്റർ ദ കോസ്റ്റ് ഹാവ് ബീൻ ഒക്യോർഡ്. നമുക്ക് പാസ്റ്റിൽ കഴിഞ്ഞു പോയിട്ടുള്ള കോസ്റ്റിന്റെ ബേസിലാണ് എന്ത് ചെയ്യുന്നത്, ഹിസ്റ്റോറിക്കൽ കോസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയും അങ്ങനെ തന്നെയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ ഹാപ്പൺ ചെയ്തിട്ടുള്ള കോസ്റ്റിന്റെ ബേസിൽ സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്തതായിരിക്കും എന്ത്, ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ്. അപ്പൊ കഴിഞ്ഞ 2018 കഴിഞ്ഞ 2017 എത്രയാണ് കോസ്റ്റ് വന്നിട്ടുള്ളത്, ആ കോസ്റ്റ് പാസ്റ്റ് ഡാറ്റയുടെ ബേസിൽ എന്ത് ചെയ്യുക, ഈ പുതിയതായിട്ടുള്ള പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒരു പ്ലാനിങ് ചെയ്യുമ്പോഴോ അതിന് വരുന്ന കോസ്റ്റ് ഇത്ര ആയിരിക്കും എന്നുള്ളത് നമ്മൾ അസർട്ടൈൻ ചെയ്യുക. അപ്പൊ നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് വന്നിട്ടുള്ള പാസ്റ്റ് ആയിട്ട് വരുന്ന കോസ്റ്റുകളാണ്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാൻഡേർഡിന്റെ ടൈപ്സിൽ ഇത്രയാണ് പഠിക്കാനുള്ളത്. ഒന്ന് ബേസിക് സ്റ്റാൻഡേർഡ്. ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്റ്റാറ്റിക് ആണ്, വലിയ വലിയ മാറ്റങ്ങളൊന്നും വരില്ല. ഒരു ലോങ് പീരീഡിലേക്ക് തന്നെ, ലോങ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ 5 വർഷവും 10 വർഷവും എന്നുള്ളതല്ല, ഒരു സ്പെസിഫിക് പീരീഡിൽ കണ്ടിന്യൂസ് ആയിട്ട്, ഇപ്പൊ ഒരു 1 ഇയർ ആണെന്നുണ്ടെങ്കിൽ ആ 1 ഇയറിൽ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു സ്റ്റാൻഡേർഡ് തന്നെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, കമ്പാരിസണിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ദെൻ നെക്സ്റ്റ് പറഞ്ഞത് നമ്മൾ കറണ്ട് സ്റ്റാൻഡേർഡ് ആണ്. കറണ്ട് സ്റ്റാൻഡേർഡ് ഈസ് റിഫ്ലക്റ്റിംഗ് ടു കറണ്ട് കോസ്റ്റ് അറ്റ് ദി ലെവൽ ഓഫ് ദി ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി ഈസ് ആക്യുറേറ്റ്. അതായത് ഒരു ഫേമിന്റെ ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കുന്ന ഒരു ടൈമിൽ എത്ര ആയിരിക്കും അതിന്റെ കറണ്ട് കോസ്റ്റ് വരുന്നത്, അതിന്റെ ബേസിൽ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡാണ് കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് പറഞ്ഞത് നമ്മൾ ഐഡിയൽ സ്റ്റാൻഡേർഡ് ആണ്. ഐഡിയൽ സ്റ്റാൻഡേർഡ് നമുക്ക് എപ്പോഴും
റിയലിസ്റ്റിക് അല്ല, അല്ലെങ്കിൽ അറ്റൈനബിൾ അല്ല. പക്ഷേ ഓൾ എല്ലാ ഫേമിന്റെ എല്ലാ കണ്ടീഷൻസുകളും ഫേവറബിൾ ആകുന്ന 100% പക്കായിട്ട് വരുന്ന മാക്സിമം പ്രൊഡക്ഷൻ, മാക്സിമം സെയിൽ, മാക്സിമം പ്രോഫിറ്റബിലിറ്റി, ഇതൊക്കെ ഏൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതിൽ വരുന്ന കോസ്റ്റിന്റെ ബേസിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ഐഡിയൽ സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യുന്നത്. ഐഡിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അതിനെ പൊട്ടൻഷ്യൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ മാക്സിമം സ്റ്റാൻഡേർഡ്, പെർഫെക്റ്റ് സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയുന്ന പേരുകൾ അതിനുണ്ട്. എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ് ആകുമ്പോൾ എക്സ്പെക്ടഡ് പീരീഡ്, എപ്പോഴും നമ്മൾ ബഡ്ജറ്റിംഗ് ചെയ്യാണ്, ആ പീരീഡിലേക്ക് വരുന്ന കോസ്റ്റിന്റെ ബേസിലാണ് എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ്. നോർമൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ നോർമൽ കണ്ടീഷൻസുകൾ, ഒരു ഫേമിന്റെ ഒരു ട്രേഡ് സൈക്കിളിൽ എന്തെല്ലാം നോർമൽ കണ്ടീഷൻസുകൾ ഉണ്ടോ അതിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് നോർമൽ സ്റ്റാൻഡേർഡ്. ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ് മീൻസ് ദ സ്റ്റാൻഡേർഡ് ഈസ് ഡെവലപ്ഡ് ആഫ്റ്റർ കൺസിഡറിങ് പാസ്റ്റ് ഡാറ്റ ഓർ കോസ്റ്റ് ഹാപ്പൻ ഇൻ ദി പാസ്റ്റ് ഇയേഴ്സ്. ഇതാണ് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റാൻഡേർഡിനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ്, ഡിഫറൻസ് ബിറ്റ്വീൻ കറണ്ട് സ്റ്റാൻഡേർഡ് ആൻഡ് ബേസിക് സ്റ്റാൻഡേർഡ്. നമ്മൾ ഒന്നാമത്തെ സ്റ്റാൻഡേർഡ് പഠിച്ചത് ബേസിക് സ്റ്റാൻഡേർഡാണ്, സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിച്ചിട്ടുള്ളത് കറണ്ട് സ്റ്റാൻഡേർഡാണ്. രണ്ടും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അതിന്റെ ഡിഫറൻസ് പറയുകയാണെങ്കിൽ നമുക്കറിയാം ബേസിക് സ്റ്റാൻഡേർഡ് എപ്പോഴും ഒരു ലോങ് പീരീഡിലേക്കാണ് അല്ലെ, പക്ഷെ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള ചേഞ്ചസുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. കറണ്ട് സ്റ്റാൻഡേർഡ് പ്രൈസ് ലെവൽ ചേഞ്ചസ് വരിക, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ പ്രോസസ്സിങ്ങിൽ മാറ്റങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് മെത്തേഡുകളൊക്കെ മാറുമ്പോൾ ആക്ച്വലി കറണ്ട് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, മാറ്റം വരുത്തേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു പീരിയോഡിക്കലായിട്ടുള്ള ചേഞ്ചസ് വരുന്നതാണ് കറണ്ട് സ്റ്റാൻഡേർഡ്, ലോങ് പീരീഡിലേക്ക് വരുന്നതാണ് ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അതാണ് നമുക്ക് ഒന്നാമത്തെ രണ്ടാമത്തെ ഡിഫറൻസ് ആയിട്ട് പറയാനുള്ളത്. ദെൻ ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവൈസ് ചെയ്യുന്നത് ടെക്നോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസുകളൊക്കെ വരുമ്പോഴാണ്. ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് നമ്മൾ പറഞ്ഞതാണല്ലോ അല്ലേ, അതൊരു ടോട്ടലി എന്ത് വരുമ്പോഴാണ്, ചേഞ്ചസുകളൊക്കെ ഉണ്ടാവുമ്പോൾ മാത്രമേ ഈ ബേസിക് സ്റ്റാൻഡേർഡ് എന്ത് ചെയ്യുള്ളൂ, ചേഞ്ചസുകൾ ഉണ്ടാവുള്ളൂ. പക്ഷേ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ടെക്നോളജിക്കലായിട്ടുള്ള ചേഞ്ചസുകളൊന്നും തന്നെ ആവണമെന്നില്ല. പ്രൈസ് ലെവലുകളോ അല്ലെങ്കിൽ കറണ്ട് കണ്ടീഷൻസുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അനുസരിച്ച് കൊണ്ട് എന്ത് ചെയ്യാം, ഈ കറണ്ട് സ്റ്റാൻഡേർഡ് ചേഞ്ചസുകൾ വരുത്താറുണ്ട്. ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഐഡിയലിസ്റ്റിക് ആണെന്നാണ് പറയുന്നത്, പക്ഷേ കറണ്ട് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് ആണ്. കറണ്ട് സ്റ്റാൻഡേർഡ് റിയലിസ്റ്റിക് ആണെന്ന് പറയാനായിട്ടുള്ള കാരണം, ഇത് കറണ്ട് ആയിട്ടുള്ള കണ്ടീഷൻസുകളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്തത്, കറണ്ട് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് പീരീഡിലേക്കാണ് അല്ലേ, അപ്പൊ ലോങ് പീരീഡിൽ ഉണ്ടാവുന്ന ചേഞ്ചസുകൾക്ക് അനുസരിച്ച് മാത്രമേ ചെയ്യുള്ളൂ. ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആണ് ആക്ച്വലി ഏത് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ഈ പറഞ്ഞ ബേസിക് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ വേറൊരു പോയിന്റും കൂടെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡുകളാണ് പറഞ്ഞത് അല്ലെ, അപ്പൊ ഇതിൽ ഏത് സ്റ്റാൻഡേർഡ് ആയിരിക്കും എല്ലാ ഫേമുകളും യൂസ് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു സ്റ്റാൻഡേർഡ് എന്തിനു വേണ്ടിയാണോ നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുള്ളത്, ആ ഡിസൈഡ് ചെയ്തതിന്റെ യൂസിന്റെ ബേസിലാണ് ഓരോ സ്റ്റാൻഡേർഡുകളും അതാത് ഫേമുകളും എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. അത് നന്നായി മനസ്സിലാക്കണം. ഇപ്പൊ ബേസിക് സ്റ്റാൻഡേർഡാണോ നോർമൽ സ്റ്റാൻഡേർഡ് ആണോ കറണ്ട് സ്റ്റാൻഡേർഡ് ആണോ ഐഡിയൽ സ്റ്റാൻഡേർഡ് ആണോ ഒരു ഫേം സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗില് സ്റ്റാൻഡേർഡ് ആയിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമില്ല. ഉത്തരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും ഒരു സിംഗിൾ സ്റ്റാൻഡേർഡിനെ എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്കത് അപ്രോപ്രിയേറ്റ് സ്റ്റാൻഡേർഡ് ആണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അത് എന്തായിരിക്കണം, പോസിബിൾ ആയിരിക്കണം, അറ്റൈനബിൾ ആയിരിക്കണം, അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. എന്താ അപ്രോപ്രിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റിനെ കമ്പയർ ചെയ്യാനും അനലൈസ് ചെയ്യാനും സ്യൂട്ടബിൾ ആയിട്ടുള്ളതായിരിക്കണം, അതാണ് അപ്രോപ്രിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏത് സ്റ്റാൻഡേർഡ് ആണ് ബെറ്റർ എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫേമിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡിനെ പറയാനായിട്ട് പറ്റില്ല. അതായത് എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് ദി സ്റ്റാൻഡേർഡ്സ് ഓർ സ്റ്റാൻഡേർഡ് കോസ്റ്റ് ഈസ് ഡിസൈഡ് ബൈ ദി യൂസ് ടു ബി മെയ്ഡ് ഓഫ് ദം. എന്തിനു വേണ്ടിയാണോ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തത് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ചെയ്യുന്നത്, ആ ഒരു പർപ്പസ് വെച്ചുകൊണ്ടായിരിക്കണം ഈ സ്റ്റാൻഡേർഡിനെ ഡെവലപ്പ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മള് എന്തൊക്കെ ആയിരിക്കും പർപ്പസ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിന്റെ, അതായത് പ്രോപ്പർ ആയിട്ടുള്ള ഇൻവെന്ററി വാല്യുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ പെർഫോമൻസ്, ഒരു ഫേമിന്റെ എഫിഷ്യൻസി അല്ലെങ്കിൽ പെർഫോമൻസിന്റെ ഇവാലുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എസ്റ്റിമേറ്റ്സ് ആയിരിക്കാം, അനാലിസിസുകൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിംഗ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളെ അനാലിസ് ചെയ്യാനായിരിക്കാം. അപ്പൊ അത് എന്ത്, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻസുകൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫേമിന്റെ പ്ലാനിങ്ങിന് വേണ്ടിയായിരിക്കാം ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റ് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്ത്. അപ്പൊ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം സ്റ്റാൻഡേർഡിനെയും ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഹൈ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആണോ ഡെവലപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ലോ ആയിട്ടുള്ള ലൂസ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആണോ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ അതിന് നമുക്ക് ടോപ്പിക്ക് പറയാനുള്ളത് ഹൗ ടൈറ്റ് ഷുഡ് സ്റ്റാൻഡേർഡ്സ് ബി, ഹൗ ടൈറ്റ് ഷുഡ് സ്റ്റാൻഡേർഡ് ബി. ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല, പക്ഷെ ടെക്സ്റ്റ് ബുക്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ പോയിന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ് ഏത് സ്റ്റാൻഡേർഡ് ആയിരിക്കണം എന്നുള്ളത്. വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയി കഴിഞ്ഞാലും, ഒരു വളരെ ലൂസ് ആയിട്ടുള്ള ലോ ആയിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയി കഴിഞ്ഞാലും, രണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മെറിറ്റ്സുകളും ഡിമെറിറ്റ്സുകളും ഉണ്ട്. ഒരു ഹൈ സ്റ്റാൻഡേർഡ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ഈ ഹൈ സ്റ്റാൻഡേർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റാൻഡേർഡുകളും എന്തിനു വേണ്ടിയാണ്, കോസ്റ്റ് റിഡക്ഷൻ ആണ് അല്ലെ. അപ്പൊ ഹൈ സ്റ്റാൻഡേർഡ് ആണെന്നുണ്ടെങ്കിൽ, ഹൈ സ്റ്റാൻഡേർഡ് നമുക്ക് കോസ്റ്റ് റിഡക്ഷൻ ഉണ്ട്, കോസ്റ്റ് റിഡക്ഷൻ ഉണ്ട്. അതേസമയം എംപ്ലോയീസിന് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മോട്ടിവേഷൻ ചെയ്യാനായിട്ട് പറ്റും. എംപ്ലോയീസ് മോട്ടിവേഷൻ. അപ്പൊ ഈ കോസ്റ്റിനെ റിഡക്ഷൻ ചെയ്യാനാണല്ലോ നമ്മൾ എല്ലാ ടെക്നിക്കുകളും അഡോപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യാനും കഴിയണം. പക്ഷെ ഈ ടാർജറ്റ് അറ്റൈൻ ചെയ്യാനായിട്ട് എപ്പോഴും കഴിയണം എന്നുമില്ല. ഹൈ സ്റ്റാൻഡേർഡുകൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഈ പറയുന്ന കോസ്റ്റ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് ബെസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള പെർഫോമൻസ് ഫേമുകൾക്ക് കാഴ്ചവെക്കാൻ കഴിയണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹൈ സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യുമ്പോൾ അവിടെയുള്ള എംപ്ലോയീസിന് തന്നെ പറയാനായിട്ട് പറ്റും ഈ സ്റ്റാൻഡേർഡുകളെല്ലാം എല്ലായ്പ്പോഴും എന്താണെന്നുള്ളതല്ല, അറ്റൈനബിൾ അല്ല. അപ്പൊ അവർക്ക് എപ്പോഴും അതിന്റെ ഒരു എക്സ്ക്യൂസ് പറയാനായിരിക്കും ഉണ്ടാവുക. അതായത് ബഡ്ജറ്റ് ചെയ്തിട്ടുള്ള രീതിയിൽ, ബഡ്ജറ്റ് ചെയ്തിട്ടുള്ള രീതിയിൽ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ടാർജറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ആക്ച്വൽ കോസ്റ്റ് സ്റ്റാൻഡേർഡ് കോസ്റ്റിനേക്കാൾ കൂടുതലായി. ഇപ്പൊ വേരിയേഷന് ഉണ്ടാവാനുള്ള സാധ്യത വന്നപ്പോ അതിനൊന്നും ഒരു എന്താ പറയാ, റിയൽ ആയിട്ടുള്ള റിപ്ലൈ ഈ എംപ്ലോയീസിന് പറയണമെന്നില്ല. കാരണം അതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഹൈ സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ ഹൈ സ്റ്റാൻഡേർഡ് ഉപയോഗിച്ചു കഴിഞ്ഞാലും എംപ്ലോയീസ് ഒരുപാട് എക്സ്ക്യൂസുകൾ പറയാന്, അതുപോലെ തന്നെ കമ്പയർ ലോ ആയിട്ടുള്ള സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കമ്പയർ ചെയ്യുന്നതിനേക്കാളും വളരെ ഡിഫിക്കൽട്ടി ആയിരിക്കും ഈ പറയുന്ന ഹൈ സ്റ്റാൻഡേർഡുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഫെയിലിയർ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഹൈ സ്റ്റാൻഡേർഡുകൾ വെച്ചുകൊണ്ട്, ഹൈ സ്റ്റാൻഡേർഡുകൾ അറ്റൈനബിൾ അല്ല അല്ലെങ്കിൽ റിയലിസ്റ്റിക് അല്ല എന്നതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ കോസ്റ്റിങ്ങിനോ ഇൻവെന്ററി വാല്യുവേഷനോ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾക്കോ പ്ലാനിങ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ഈ പറയുന്ന പർപ്പസുകൾക്കോ ഒന്നും ഈ ഹൈ സ്റ്റാൻഡേർഡ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്ക് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ ഹൈ കോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. കോസ്റ്റ് റിഡക്ഷൻ ചെയ്യാനായിട്ട് കഴിയുമെന്നുണ്ടെങ്കിലും, എംപ്ലോയീസിനെ മോട്ടിവേഷൻ ചെയ്യാനായിട്ട് കഴിയുമെന്നുണ്ടെങ്കിലും ഒക്കെ എന്ത് സംഭവിക്കും, ബെസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള പെർഫോമൻസ് എല്ലായ്പ്പോഴും എന്താവണമെന്നില്ല, ഹൈ അറ്റൈനബിൾ ആകണമെന്നില്ല. അപ്പോൾ റിയലിസ്റ്റിക് നേച്ചറിൽ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റാൻഡേർഡാണ് ഹൈ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലോ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ലൂസ് സ്റ്റാൻഡേർഡ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് നോക്കാം. ലോ സ്റ്റാൻഡേർഡ് ഓർ ലൂസ് സ്റ്റാൻഡേർഡ്,
ഹൈ സ്റ്റാൻഡേർഡിന്റെ കേസ് പറഞ്ഞപ്പോൾ നമുക്ക് ചില അഡ്വാൻറ്റേജസുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അത് ചില സമയങ്ങളിലൊന്നും അപ്ലിക്കബിൾ ആകാനായിട്ട് കഴിയില്ല. അറ്റൈനബിൾ അല്ലാത്ത കൊണ്ട് അത് അപ്ലിക്കബിൾ അല്ല. പ്രൊഡക്ഷൻ കോസ്റ്റിംഗ് പ്ലാനിങ് ഇൻവെന്ററി വാലുവേഷൻ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ഇതിലൊന്നും ഈ പറയുന്ന ഹൈ സ്റ്റാൻഡേർഡ് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കമ്പയർ ചെയ്യാനോ കോസ്റ്റിനെ അസർട്ടൈൻ ചെയ്യാനോ കഴിയില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ നമുക്ക് ലോ സ്റ്റാൻഡേർഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവിടെ എന്തായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈ ലോ സ്റ്റാൻഡേർഡ് വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊഴുപ്പുവാറായിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും ഫേമിലുണ്ടാവുക. നമുക്ക് ലോ പെർഫോമൻസ് സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ എപ്പോഴും പുവറായിട്ടുള്ള പെർഫോമൻസ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിൽ എപ്പോഴും അതൊരു ഇനഫിഷ്യൻസി തന്നെയാണ് വരുന്നത്. പക്ഷേ ആവറേജ് ആയിട്ടുള്ള പാസ്റ്റ് പെർഫോമൻസ് സ്റ്റാൻഡേർഡുകൾ അതുപോലെ തന്നെ എക്സെപ്ഷണൽ ആയിട്ടുള്ള പെർഫോമൻസുകൾ ഇവിടൊക്കെ ചെയ്യുന്നതിനേക്കാൾ കുറേയും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെ ആയിരിക്കും എവിടെ കിട്ടുന്നത്, ലോ പെർഫോമൻസ് സ്റ്റാൻഡേർഡുകളിൽ കിട്ടുന്നത്. സോ സച്ച് സ്റ്റാൻഡേർഡ് ഡു നോട്ട് ഹെൽപ് ദ മാനേജ്മെന്റ് ഇൻ കോസ്റ്റ് കൺട്രോൾ, ദ ആർ നോട്ട് ആക്യുറേറ്റ് മെഷർ ടു കമ്പയർ ദി ആക്ച്വൽ റിസൾട്ട്. ഇവിടെ പുവറായിട്ടുള്ള പെർഫോമൻസ് ഉള്ളത് കൊണ്ട് തന്നെ പുവർ പെർഫോമൻസ് ഉണ്ടാകാനുള്ള കാരണം ലോ സ്റ്റാൻഡേർഡ് ഉപയോഗിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് കോസ്റ്റ് കൺട്രോളിന് പറ്റിയിട്ടുള്ള ഒരു മെത്തേഡല്ല ഇത്. അതുപോലെ തന്നെ ആക്ച്വൽ ആയിട്ടുള്ള റിസൾട്ടുകളല്ല നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കമ്പാരിസൺ കോസ്റ്റ് കമ്പാരിസൺ ചെയ്യാനൊന്നും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെത്തേഡല്ല. അപ്പോൾ നമുക്ക് ഹൈ സ്റ്റാൻഡേർഡും ലോ സ്റ്റാൻഡേർഡിനും ഒരുപാട് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ പിന്നെ ഏത് സ്റ്റാൻഡേർഡ് ആയിരിക്കാം നമുക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടത്? അപ്പൊ അക്കൗണ്ടൻസിന്റെ ബേസിൽ പറയുന്നത് അവരുടെ ഒരു കൺക്ലൂഷൻ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് പറയുന്നത്, കറന്റിലി അറ്റൈനബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡാണ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് സ്റ്റാൻഡേർഡ്. കറന്റിലി അറ്റൈനബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് കറന്റ്ലി അറ്റൈനബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് എന്ന് പറയാൻ കാരണം, അതായത് കറന്റ് ആയിട്ടുള്ള കോസ്റ്റുകളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് ഒരുപാട് ഇനഫിഷ്യൻസി ഉണ്ടാകാനുള്ള, വേസ്റ്റേജ് വരാനുള്ള, ഐഡിൽ ടൈം വരാനുള്ള സാധ്യതകളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് കറന്റ് സ്റ്റാൻഡേർഡിനെ ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെർഫോമൻസ് ഇവാലുവേഷൻ, പെർഫോമൻസ് അപ്രൈസൽ, അക്കൗണ്ടിംഗ് പർപ്പസ്, കോസ്റ്റ് കൺട്രോൾ, ഡിസിഷൻ മേക്കിംഗ് ഇവിടൊക്കെ ഹെൽപ്ഫുൾ ആകുന്നത് അറ്റൈനബിൾ സ്റ്റാൻഡേർഡ് തന്നെയാണ്. കറന്റ് അറ്റൈനബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് തന്നെയാണ് നമുക്ക് വളരെ നല്ലത്. അത് മാത്രമല്ല, ഈ സ്റ്റാൻഡേർഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളൊരു അഡ്വാൻറ്റേജ് ആണ് പറയുന്നത്. ആ പോയിന്റ് ഒന്നും കൂടെ ശ്രദ്ധിക്കണം. പ്രൊഡ്യൂസ് ദ ഗുഡ് പെർഫോമൻസ്, പ്രൊമോട്ട് എംപ്ലോയീസ് മോട്ടിവേഷൻ, include unavoidable elements such as spoilage, lost time, capacity not utilized in setting the standard. The employees ne motivate cheyyunnathinum adu pole thanne നല്ല ടൈപ്പിലുള്ള ക്വാളിറ്റേറ്റീവ് ആയുള്ള ഗുഡ്സുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും ഇതിനൊക്കെ സാധ്യമാവും തന്നെ ഏത് മെത്തേഡ് ഉപയോഗിക്കുമ്പോഴാണ്, കറന്റിലി അറ്റൈനബിൾ സ്റ്റാൻഡേർഡുകൾ ഉപയോഗിക്കുമ്പോഴാണ്. ചുരുക്കത്തിൽ ഹൈ സ്റ്റാൻഡേർഡോ ലോ സ്റ്റാൻഡേർഡോ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കോസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്ന ആ ഒരു അഡ്വാൻറ്റേജിനപ്പുറം എന്തുകൂടെ നോക്കണം, അതായത് നമുക്ക് അറ്റൈനബിൾ ആണോ എന്നുള്ളതും പെർഫോമൻസ് ഇവാലുവേഷൻ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളതും മറ്റുള്ള പർപ്പസുകൾക്കെല്ലാം ഈ പറയുന്ന സ്റ്റാൻഡേർഡ് അപ്ലിക്കബിൾ ആണോ എന്നുള്ളത് കൂടെ നോക്കിയിട്ട് വേണം ഒരു സ്റ്റാൻഡേർഡ് അപ്രോപ്രിയേറ്റ് സ്റ്റാൻഡേർഡ് ആണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ടൈപ്സ് ഓഫ് സ്റ്റാൻഡേർഡാണ് ഞാൻ എല്ലാം പറഞ്ഞത്. ടൈപ്പ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്, അതൊരു യാർഡ് സ്റ്റിക്കാണ്, ഒരു നോമാണ്, ഒരു കമ്പാരിസണിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക ടൂൾ എന്ന് പറയാം. നമുക്ക് കോസ്റ്റിങ്ങിലെ കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് ഉപയോഗിക്കുന്ന ഒരു ടൂൾ ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റ് എന്നാണ് പറയുക. സ്റ്റാൻഡേർഡ് കോസ്റ്റ് എപ്പോഴും നമ്മൾ അപ്ലൈ ചെയ്തത് എന്തിനു വേണ്ടിയാണ്, കോസ്റ്റ് അസർട്ടൈൻമെന്റിനും ഇവാലുവേഷനും അതുപോലെ തന്നെ കമ്പാരിസണും ചെയ്യാനും, അതേസമയം അതിൽ ഡീവിയേഷൻസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് റെമഡിയലായിട്ടുള്ള ആക്ഷൻസുകൾ എടുക്കാനാണ്. അപ്പൊ എങ്ങനെ വേണം ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡുകൾ ഡെവലപ്പ് ചെയ്യണം. ആ സ്റ്റാൻഡേർഡുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. കോമൺ ആയിട്ട് വരുന്ന ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റാൻഡേർഡുകളാണ് പറഞ്ഞത്, ബേസിക് സ്റ്റാൻഡേർഡ്, കറണ്ട് സ്റ്റാൻഡേർഡ്, ഐഡിയൽ സ്റ്റാൻഡേർഡ്, എക്സ്പെക്ടഡ് സ്റ്റാൻഡേർഡ്, നോർമൽ സ്റ്റാൻഡേർഡ് ആൻഡ് ഹിസ്റ്റോറിക്കൽ സ്റ്റാൻഡേർഡ്.
ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളോട് മനസ്സിലാക്കാനായിട്ട് പറഞ്ഞ മറ്റൊരു പോയിന്റ് ഞാൻ ഇതാണ് പറഞ്ഞത്, ഏത് ടൈപ്പുള്ള സ്റ്റാൻഡേർഡുകളാണ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ്, ഹൈ സ്റ്റാൻഡേർഡ് ആണോ ലോ സ്റ്റാൻഡേർഡ് ആണോ. അപ്പൊ രണ്ടിന്റെയും ഡിഫക്റ്റുകൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ, ഒരു അപ്രോപ്രിയേറ്റ് കറന്റ്ലി അറ്റൈനബിൾ സ്റ്റാൻഡേർഡ് ആണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് പറയുന്നുള്ളൂ. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ ഒരു സ്റ്റാൻഡേർഡ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, സെറ്റ് ചെയ്തത് എങ്ങനെയാണ്, സ്റ്റാൻഡേർഡ് എന്താണെന്ന് നമ്മൾ പഠിച്ചുള്ളൂ, ഇനി എങ്ങനെ ഒരു സ്റ്റാൻഡേർഡിനെ സെറ്റ് ചെയ്യണം. മെറ്റീരിയൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പ്രൈസ് സ്റ്റാൻഡേർഡ്, മെറ്റീരിയൽ പ്രൈസ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെയാണ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഓക്കെ, താങ്ക് യു.